അപ്പോ ഓ കണ്ടല്ലോ എന്റെ അടുത്ത് ഇങ്ങനത്തെ സേഫ്റ്റി സ്റ്റിക്ക് ഉണ്ട്. ഇതോടെ ഒറ്റ പട വിളിച്ചാൽ മതിയല്ലേ. ഓക്കെ ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ള ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വടൻപള്ളിയാണ്. വടൻപള്ളിയിലാണ് ഞാനുള്ളത്. അതായത് ഒരാഴ്ചയിൽ കൂടുതലായി ഞാൻ വീഡിയോസൊന്നും പോസ്റ്റ് ചെയ്യാണ്ട്. റീസൺ മറ്റൊന്നുമല്ല, നല്ല വർക്കിൽ കുറച്ച് ബിസിയാണ്. അതുകൊണ്ടാണ് വീഡിയോ എഡിറ്റ് സമയം കിട്ടാത്തതുകൊണ്ടാണ് വീഡിയോ പോസ്റ്റ് ചെയ്യാത്തത്. നിങ്ങളുടെ കമൻസൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്. നല്ല സന്തോഷമുണ്ട് കമൻസൊക്കെ കാണുമ്പോൾ. എൻ്റെ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ട് എന്ന് അറിയുമ്പോൾ നല്ല ലൈക്ക് സന്തോഷമുണ്ട്. അതുപോലെ ഇനിയും സപ്പോർട്ട് ചെയ്യണം, വീഡിയോസ് കാണണം, ലൈക്ക് ചെയ്യാനും വീണ്ടും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ വീഡിയോ ട്രാവൽ വ്ളോഗായിരുന്നു. അപ്പോൾ ഞാൻ ലാസ്റ്റ് പോസ്റ്റ് ചെയ്തതും തൃശ്ശൂർ, അതായത് കൂർഗിൽ നിന്ന് തൃശ്ശൂരിലേക്ക് വന്ന ഒരു ട്രാവൽ വ്ളോഗായിരുന്നു. ഇപ്പോൾ ഞാൻ അതേപോലെ തിരിച്ച് പോവാണ്. അപ്പോൾ ആ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ എനിക്ക് ഇവിടെ വലിയൊരു ലോഗുണ്ട് ഈ തൃശ്ശൂരിൽ, ഈ ഒരു വടൻപള്ളി ശങ്കർല സൂപ്പർ മാർക്കറ്റാണ് എൻ്റെ ഒരു ലോഗ് എന്ന് പറയുന്നത് ഇവിടെയുള്ള ആളുകളും. അപ്പോൾ എന്താ പറയുക, ഇനിയിപ്പോൾ ഞാനിവിടെ ഇവരോടൊക്കെ യാത്ര പറഞ്ഞിട്ട് പോകാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കയറിയിട്ടുണ്ട്. ബാക്കി എല്ലാ വിശേഷവും വീഡിയോയിൽ കാണാം. എടുത്തില്ലേ, എടുത്താ വീഡിയോ എടുത്താ. ക്യാമറമാന് ഹായ്. ക്യാമറമാന്റെ കണ്ണ ഉണ്ടോ? ഫുള്ള് മസ്കാര ഇട്ട് പരിക്ക്. അമ്മാമ പാത്തിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ, വറുത്തിട്ട്. ആ ഇതോ എനിക്ക് ഗിഫ്റ്റ് കോയ്സ്. സേഫ്റ്റി സ്റ്റിക്ക് എങ്ങനെയാ യൂസ് ചെയ്യണ്ടെന്ന് അറിയില്ലടാ. അപ്പോ വ്ളോഗ് ചെയ്യാൻ പോകുമ്പോ ആവശ്യമുണ്ടാവും. അപ്പൊ ഓ കണ്ടല്ലോ എന്റെ അടുത്ത് ഇങ്ങനത്തെ സേഫ്റ്റി സ്റ്റിക്ക് ഉണ്ട്. ഇതോടെ ഒറ്റ പട വിളിച്ചാൽ മതിയല്ലേ. ഞാൻ ഓയിൽ കൊടുത്തിട്ടുണ്ട്. നല്ല വെയിറ്റ് ഉണ്ടല്ലേ സാധനം. ആ വെയിറ്റ് ഉണ്ട്. അങ്ങനെ എനിക്ക് ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്, സേഫ്റ്റി സ്റ്റിക്ക്. അപ്പൊ ഞാന് പിള്ള പറയാണെന്നൊന്നും പറയില്ല, ഞാൻ അപ്പൊ പോയിട്ട് തരാം. അപ്പൊ ഗൈസ് പോട്ടെ. ആ പോന്ന് ദോശ കോഫി ചമ്മന്തി ഉണ്ട്. അപ്പൊ അതും കൂടി കഴിക്കാം ലാസ്റ്റത്തെ ഉണ്ട് ഞങ്ങൾ തന്നെ. ആരമംഗല ചേട്ടൻ ഇവിടെ ഉണ്ടോ? അപ്പൊ എല്ലാവരോടും പോട്ടെ, എടുത്ത് തരാം. വിളിക്കോ മീനിനെ മാത്രം വിളിച്ചാ പോരാ. വരുന്നട്ടാ പറ്റേ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണോ? ആ നാളെ വരും, നാളെ വരും. ഓക്കെ അപ്പൊ ഇതാണിപ്പോൾ ഗുരുവായൂർ ബസ് സ്റ്റാൻഡ്. അതായത് കോഴിക്കോട് ബസ് നിർത്തുന്ന ഒരു ഏരിയ ആണ് ഇവിടെ. അപ്പം നമ്മളിപ്പോൾ ബസ് കയറാൻ വേണ്ടിയിട്ടാണ് നോക്കി നിൽക്കുന്നത്. വെള്ളം കുടിക്കും. മതിയാ ഇത്
നമ്മളപ്പോൾ ബസ് കയറിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഗുരുവായൂർ നിന്ന് കോഴിക്കോടിലേക്ക് 3.5 മണിക്കൂർ ആറ്റുണ്ട് ട്രാവൽ. അപ്പോൾ ബസ് മൂവ് ആയി തുടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഗുരുവായൂർന്ന് കോഴിക്കോട് ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് എനിക്കിനി തലശ്ശേരിക്കുള്ള ബസ് കയറണം. ഡയറക്റ്റ് ഗുരുവായൂർന്ന് തലശ്ശേരിക്ക് ബസ് കിട്ടുന്നില്ല, അതാണ് ഇങ്ങനെ മാറി മാറി കയറുന്നത്. അതാണ് ഞാൻ അങ്ങനെ വരുമ്പോൾ തലശ്ശേരിന്ന് ഡയറക്റ്റ് തൃശ്ശൂരിലേക്ക് ട്രെയിൻ കയറണം. അപ്പോൾ ഇങ്ങനെ ഇടയിൽ വെച്ചിട്ട് ഇങ്ങനെ മാറി കയറേണ്ട ആവശ്യമില്ല എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇന്നിപ്പോൾ ബസ്സിൽ വരാമെന്ന് വിചാരിച്ചിട്ടാണ്, ബസ്സിൽ വരുന്ന ഒരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ബസ്സിൽ വരുന്നത്. അപ്പോൾ എന്താ പറയുക, ഇനിയിപ്പോൾ ഇവിടുന്ന് നോക്ക് തലശ്ശേരിക്കുള്ള ബസ് കയറാൻ നിൽക്കുകയാണ് ഇപ്പോൾ. അങ്ങനെ തലശ്ശേരി ബസ്സിലേക്ക് കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് 2.5 മണിക്കൂറായിട്ടുണ്ട് ട്രാവൽ എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ബാക്കി എന്താ പറയുക, ഇനിയിപ്പോൾ തലശ്ശേരി എത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വീരാജ്പേട്ടയിലോട്ട് ബസ് കിട്ടണം. ഇനി ബാക്കിയെല്ലാം വീഡിയോയിൽ കാണാം. പോകും നമ്മളപ്പോൾ എന്താ പറയുക, തലശ്ശേരി എത്തി. തലശ്ശേരിയിൽ 1 മണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ടാണ് പിന്നെ വീരാജ്പേട്ടയിലോട്ട് ബസ് കയറിയത്. ഞങ്ങൾ വരുമ്പോഴത്തേന് വീരാജ്പേട്ടയിലോട്ട് ബസ് ഉണ്ടായിരുന്നില്ല. ഏകദേശം അപ്പോഴത്തേന് ഒരു 5.5 മണിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 6.5 മണിയൊക്കെ ആകുമ്പോഴാണ് വീരാജ്പേട്ടയിലോട്ട് ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അല്ലാണ്ട് വേറൊരു ബസ്സും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ തലശ്ശേരിയിലെത്തി, അവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിച്ചിട്ട് വരുമ്പോഴത്തേന് നമുക്ക് ബസ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു മണിക്കൂറിൽ കൂടുതൽ അവിടെ വെയിറ്റ് ചെയ്ത് പിന്നെ ബസ് കിട്ടി. അങ്ങനെ ഞങ്ങൾ വീരാജ്പേട്ടയിലോട്ട് ഇപ്പോൾ യാത്ര തുടങ്ങി. ബസ് അപ്പോൾ മൂവ് ആയിട്ടുണ്ട്. അതിലൊരു ബാഡ്, ഒരു വേഴ്സ്റ്റ് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നാണെങ്കിൽ ഇതിനു മുമ്പ് കയറി, അതായത് കോഴിക്കോട് ടു തലശ്ശേരി കയറിയ ബസ്, മാഹിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും, അതായത് 5-6 പേരേ ഉണ്ടായിരുന്നുള്ളൂ ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും, വന്നപ്പോൾ നമ്മളോട് ഇറങ്ങിയിട്ട് വേറൊരു ബസ്സിലോട്ട് കയറാൻ പറഞ്ഞു. അപ്പോൾ നമ്മളിങ്ങനെ ഡയറക്റ്റ് ബസ് ടിക്കറ്റ് എടുത്തിട്ട് വരുമ്പോൾ ഇങ്ങനെ പകുതിയിൽ വെച്ചിട്ട് ഇങ്ങനെ പറയുമ്പോൾ, പകുതിയിലല്ല എത്താനായപ്പോഴാണെങ്കിൽ കൂടി അവരൊക്കെ ഇങ്ങനെ ഒറ്റക്കൊറ്റ വന്നായിരുന്നു. ഞാനിപ്പോൾ മോളും എൻ്റെ കയ്യിൽ 3-4 ബാഗും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ എനിക്ക് അത് ഞാൻ അവരോട് പറ്റൂല, അങ്ങനെ ഇറങ്ങാൻ പറ്റൂല, നിങ്ങളവിടെ എന്നോ അപ്പുറത്തെ ബസ്സിലേക്ക് മോളെയും ബാഗൊക്കെ കൊണ്ടുവച്ച് തരണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവർ ഹെൽപ്പ് ചെയ്ത് ചെയ്തെങ്കിൽ കൂടി അവരുടെ എന്തോ ഒരു ടാർഗറ്റ് മുട്ടിക്കും പോലെയാണ്. എന്താ അങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ എന്തോ എന്താ റോഡ് ബ്ലോക്ക് അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു. അപ്പോൾ അതിന് മുമ്പ് ഇതേപോലത്തെ ഒരു പിങ്ക് ബസ് തന്നെയായിരുന്നു. അപ്പോൾ അതിലോട്ട് എല്ലാവരും അവർ വേഗം കയറ്റി വിട്ട്. പിന്നെ ഈ ബസ് എന്താ ചെയ്തത് എനിക്കറിയില്ല, തിരിച്ചു പോകുന്നതാണോ എന്താ സംഭവം എന്ന്. അങ്ങനെ ഞങ്ങൾ ആ ബസ്സിൽ നിന്ന് ഞങ്ങൾ ടിക്കറ്റൊന്നും മേടിച്ചിട്ടില്ല, ജസ്റ്റ് അതിലോട്ട് ഞങ്ങളോട് അങ്ങനെ കയറാൻ പറഞ്ഞു. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. കുട്ടികളെയും കൊണ്ടൊക്കെ വരുമ്പോൾ ഇങ്ങനെ ബാഗുകളൊക്കെ ഉണ്ടാകുമ്പോൾ അതൊരു നല്ലൊരു ബുദ്ധിമുട്ട് തന്നെയായിട്ട് ഫീൽ ചെയ്തു. പിന്നെ അവർ ഹെൽപ്പ് ചെയ്തതിനെ കൊണ്ട് പിന്നെ രക്ഷപ്പെട്ടു.
ഇവന്റെ വീഡിയോ എടുക്കണ്ട പോലും. അപ്പൊ ഞങ്ങളതാ വീരാജപേട്ട നട്ടപ്പാതിരക്ക്, നട്ടപ്പാതിരല്ല, അറൌണ്ട് 9:00 അല്ലേ, ഇപ്പൊ 9:30 അല്ലേ. അപ്പൊ ഞങ്ങള് മോർണിംഗ് 9:10 പുറപ്പെട്ടത്, 10 or 10:30 പുറപ്പെട്ടത്, ബസ് കയറിയതായിരുന്നു. അപ്പൊ നമ്മള് വീരാജപേട്ട. അപ്പൊ പാത്തസെ നമ്മള് വീട്ടിലെത്തിയാ, ഇതൊന്നും കഴിച്ചില്ല, എല്ലാം നീ എടുക്കാൻ കഴിയോ. നമ്മളപ്പോ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ വരുമ്പോഴത്തേനും നല്ല എക്കറിയും പൊറോട്ടയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ബ്രദർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഫുള്ളായിട്ടും കാണണം. വേറെ എൻ്റെ ചാനലിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ ഫുള്ളും വീഡിയോസും കാണാൻ പറ്റും. ഒരുപാട് വീഡിയോ, ഷോർട്ട് വീഡിയോ അല്ലാണ്ട്, ഷോർട്ട് വീഡിയോ ഞാൻ ജസ്റ്റ് അങ്ങനെ പോസ്റ്റ് ചെയ്യുന്നതാണ്, അല്ലാണ്ട് എൻ്റെ ബ്ലോഗൊക്കെ നിങ്ങൾക്ക് വീഡിയോസിൽ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ വീഡിയോസൊക്കെ കാണണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് എന്നും പറയുമ്പോൾ തന്നെ, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ് കാണുന്നതെങ്കിൽ വീഡിയോ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്താ പറയുക, നോട്ടിഫിക്കേഷനും അതിലെ കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ നോട്ടിഫിക്കേഷനും കൂടി കിട്ടും പുതിയ വീഡിയോസിൻ്റെ. അപ്പോൾ എന്താ പറയുക, നല്ല വീഡിയോസ് കുറച്ച് പേരാണ് എൻ്റെ ചാനലിൽ എത്തിയിട്ടുള്ളൂവെങ്കിൽ കൂടി ഉള്ള ആൾക്കാർ നല്ല സപ്പോർട്ട് തരുന്നുണ്ട്, വീഡിയോസ് കാണുന്നുണ്ട്, ഫുള്ള് സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോസ് കാണുന്നത്, എനിക്കത് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും ഇതേപോലത്തെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. കൂടുതൽ വിശേഷവുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ ബൈ.